എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. വയനാട് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഇതിലെ യാത്ര എങ്ങനെയാണ്. ഈ സ്ഥലത്തെത്തണമെങ്കിൽ തിരുനെല്ലിക്ക് പോയി എന്ന സ്ഥലത്ത് തിരുനെല്ലി സ്ഥലത്തെത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് പകരം വേറൊരു റൂട്ടുണ്ട്. ആ റൂട്ട് വഴി നമുക്ക് കർണാടക ബോർഡറിലേക്ക് എത്താം. എന്നിട്ട് നമുക്ക് ഈ വന്യജീവി സംരക്ഷണത്തിലേക്ക് കയറാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ജീപ്പിലാണ് യാത്ര ചെയ്യുന്നത്. ജീപ്പ് വാടകയ്ക്കാണ്, സർക്കാരിൻ്റെ വകയല്ല. അതായത് ഇതിൽ ഉള്ളിൽ കിടക്കണമെങ്കിൽ അഡ്മിഷൻ ഫീസുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഈ ജീപ്പിൻ്റെ വാടകയും ഷെയർ ചെയ്യണം. അത് എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ അധികമാണ്. അതായത് അഡ്മിഷൻ ടിക്കറ്റ് തന്നെ ഒരു 200-250 ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഓർമ്മയില്ല, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ യാത്ര ചെയ്തത്. അപ്പോൾ അഡ്മിഷൻ ടിക്കറ്റ് കൊടുക്കണം, അതിൻ്റെ പുറമേ നമുക്ക് ഈ ജീപ്പിൻ്റെ വാടക. അപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്കായിരുന്നു പോയത്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് അവർ 750 രൂപയോളം ഈ മൊത്തം ജീപ്പിന് കൊടുക്കണം. അപ്പം ഞാനത് സാധിക്കില്ല. അതിന് പകരം ഞാനൊരു ഫാമിലിയുടെ സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നീ മുമ്പിലിരുന്ന് യാത്ര ചെയ്യാം, അവർ പുറകിൽ നിന്നോളും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഇത് യാത്ര ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്ന്. ഇത് 2 തവണയാണ് യാത്ര വന്നത്. കാലത്തും ഒന്ന് വൈകുന്നേരം മാത്രമാണ് ഇവർ അനുവദിക്കുക. 3 മണിക്ക് ശേഷം ഒന്ന് കാലത്ത് 8 മണി വരെയാണ്, എത്ര 6 മണി മുതൽ 8 മണി വരെയാണ്. അപ്പം കാലത്ത് പോയിക്കാൻ അതിനെ കുറച്ചുകൂടി നല്ലത്. കാരണം പിന്നെ ആനകളെ, ആനയും മാനയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. വന്യജീവികളൊക്കെ വളരെ വളരെ ഭാഗ്യം പോലെ ഇരിക്കും. എന്നാൽ ആനയൊക്കെ നമുക്ക് കാണാം. ഇതുവരെയായിട്ട് നമുക്കൊന്നും കാണാൻ സാധിച്ചില്ല. കാരണം അത് നമ്മുടെ ടൈമിംഗ് ആണ്. ഉച്ച സമയത്തൊക്കെ പോയി ചിലപ്പോൾ കാണില്ല. എന്നാലും ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് പറയും, കാരണം അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ആനയുണ്ട്. നമുക്ക് നോക്കാം ഇത് കാണാൻ സാധിക്കുന്നുണ്ടോ. അവസാനം നമുക്കൊരു മാനെങ്കിലും കാണാൻ സാധിച്ചു. അങ്ങനെ കൊടുത്ത കാശ് കുറച്ചും ലാഭമായി ഒരു മാനം കാണാൻ സാധിച്ചു. ഇതാണ് അടുത്ത ഒരു ആളെ കൂടെ കണ്ട്. കുരങ്ങനാണ്, സിംഹവാല മീനം പോലത്തെ ഒരു കുരങ്ങാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അങ്ങ് ഓടിക്കളഞ്ഞു. അങ്ങനെ 2 മാന്യ ഒരു കുരങ്ങനെയും മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചിട്ടു. പക്ഷേ നമ്മളിത് പുറത്ത് വന്യജീവി സംഘത്തിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് ഒരു ആനയെ കാണാൻ സാധിച്ചു. അതാണ്
വാട്ടർ ഡിവിഷൻ പറയുന്നത് കേൾക്കാം, പുറത്തിറങ്ങരുത്, കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കറിയില്ല ഏത് സൈഡിൽ നിന്നാണ് വരുന്നത്. ഇത് വന്യജീവി സംഘത്തിൽ ഉള്ള കാഴ്ചയല്ല, എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് പുറത്തത്തെ കാഴ്ചയാണ്. നമ്മളത് സംഘത്തിൻ്റെ പുറത്ത് വന്ന് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാനീ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഓട്ടർ ചെയ്തിട്ട് ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യമൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാണ് പുറത്തുനിന്ന് മാനങ്ങളും കാണാം. അപ്പോൾ ശരിക്കും പിന്നെ തോൽപ്പെട്ടി സാങ്ച്വറിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാം. കാരണം തിരുനെല്ലി തന്നെ ഒരുപാട് ആനകളൊക്കെ രാത്രി പുറത്തിറങ്ങുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തു കാണാം, പക്ഷേ ഇത് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അപ്പം ഉള്ളിൽ ആയിരുന്നെങ്കിൽ നമുക്ക് രാവിലെ പോയിരുന്നെങ്കിൽ വന്യജീവി സംഘത്തുള്ളത് രാവിലെ പോയിരുന്നു കാണാൻ, പക്ഷേ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. പുറത്തൊക്കെ ഇഷ്ടംപോലെ ആനകളൊക്കെ ഉണ്ട്. വയനാട് തന്നെ നമുക്കറിയാം, ഇത് പുറത്തുവിടെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ആണ് ആനേനൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ കാടിൻ്റെ ഉള്ളിൽ ഇത് അത്ര വലിയ ഹൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ആ കാടിനുള്ളിൽ ആന സ്ഥിതി ഒളിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. ടേക്ക് കെയർ, ബൈ.